നമസ്കാരം. കേരളം ഒരു തെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം തന്നെ അങ്കട്ടത്തിലേക്ക് എടുത്തു ചാടിക്കഴിഞ്ഞു. ഇനി ആ രാഷ്ട്രീയ ചർച്ചകൾക്കും പോരാട്ട പ്രചരണ വീര്യങ്ങൾക്കും എല്ലാം തന്നെ അടുത്ത ദിവസം വലിയ ചൂടിലേക്ക് കടക്കും. എന്തായാലും ഇന്ന് ഈ രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന വിവിധ മണ്ഡലങ്ങളിലൂടെ ഏഷ്യാനെറ്റ് ന്യൂസും ഒരു യാത്ര തുടങ്ങുകയാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് നിന്ന് കാസർഗോഡ് നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. കാസർഗോട്ടെ കാഞ്ഞങ്ങാട്ട് നിന്ന് കേരളത്തിൻ്റെ ഭൂപടത്തിൽ കാസർഗോഡ് ഉണ്ടെങ്കിലും അത് വികസനമില്ലായ്മയുടെ പര്യായമാണ് കാസർഗോഡ് എപ്പോഴും. ആ കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്നാണ് ഇന്ന് നമ്മൾ വിഷയം ചർച്ച ചെയ്യുന്നത്, നാട്ടുകാരുടെ പ്രതികരണങ്ങൾ തേടുന്നത്. എന്തായാലും പോർക്കളം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഈ പോർക്കളം പരിപാടിയിൽ അതിഥികളായി എത്തിയിട്ടുള്ളത് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പറയാൻ, അവരുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ എത്തിയിട്ടുള്ളത് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്. CPMൽ നിന്ന് CPM ജില്ലാ കമ്മിറ്റി അംഗമായ ഡോക്ടർ VPP മുസ്തഫ, കോൺഗ്രസിൽ നിന്ന് KPCC അംഗം ബാലകൃഷ്ണൻ പെരിയ, NDAയിൽ നിന്ന് BJPയുടെ സംസ്ഥാന സെക്രട്ടറി K ശ്രീകാന്ത്, മൂന്ന് പേർക്കും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോർക്കളം പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യം ഡോക്ടർ VPP മുസ്തഫയോടാണ്. കഴിഞ്ഞ കുറേ തവണയായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് LDFൻ്റെ കാസർഗോഡ് മണ്ഡലം. പക്ഷേ കഴിഞ്ഞ തവണ കൊല്ലത്ത് നിന്ന് വന്ന് ഉണ്ണിത്താൻ ഇവിടെ ഒരു അട്ടിമറി നടത്തിയിരിക്കുന്നു. അതൊരു ഒരു വൺ ടൈം മാജിക് ആണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സൂചനയാണോ? തീർച്ചയായിട്ടും അത് 2019 മാത്രം കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള, കേരളത്തിലാകെ ഉണ്ടായിട്ടുള്ള, UDFന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്തിൻ്റെ ഭാഗമായി കാസർഗോട്ട് ജയിച്ചു പോയിട്ടുള്ളതാണ്. സ്ഥിരമായിട്ടുള്ളൊരു രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത്, കാസർഗോഡ് മാത്രമല്ല കേരളത്തിൽ തന്നെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് 2019 ശേഷം 2020 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പും നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് നില അനുസരിച്ച് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിലുമായി ഏതാണ്ട് 100,000+ വോട്ടിൻ്റെ ലീഡാണ് ഇടതുപക്ഷം ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ഒരു കയ്യബദ്ധമല്ല, ശക്തമായ രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ്. തീർച്ചയായിട്ടും അവിടെ 2019 കേരളത്തിലാകെ ഉണ്ടായ UDF അനുകൂല തരംഗത്തിൽ കാസർഗോട്ടും UDF ജയിച്ചു എന്നുള്ളതല്ലാതെ കാസർഗോട്ട് UDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായിട്ടില്ല, സ്ഥിരമായി അങ്ങനെ പോകുന്നതില്ല എന്നുള്ളത് 2020 2019 ശേഷം നടന്ന രണ്ട് ജനവിധികൾ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിൽ നിന്ന് ബാലകൃഷ്ണൻ പെരിയ, കഴിഞ്ഞ തവണ ഒരു രാഹുൽ ഗാന്ധി തരംഗം കേരളത്തിൽ ഉണ്ടായിരുന്നു, ഒരുപക്ഷെ ഉണ്ണിത്താൻ്റെ വിജയവും അതിൻ്റെ ഭാഗമെന്നാണ് ആ പറഞ്ഞു വെക്കുന്നത്. അതൊരു രാഷ്ട്രീയ മാറ്റമല്ല എന്നാണ് പറയുന്നത്. അത്തരമൊരു തരംഗം ഇപ്പോഴുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നത്? എനിക്ക് തോന്നുന്നത് അത്തരമൊരു തരംഗം കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഉണ്ണിത്താൻ വിയർക്കേണ്ടി വരുമോ? ആ തരംഗം അതേ നിലയിൽ കേരളത്തിലുടനീളം തുടരുകയാണ്. കാസർഗോഡിൻ്റെ കാര്യത്തിൽ ആ തരംഗം ഇരട്ടിയാവാനുള്ള സാധ്യതയാണ് ഇവിടുത്തെ പൊതുജനം മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് വന്നവൻ ജയിച്ചാലും തോറ്റാലും കൊല്ലത്തേക്ക് തിരിച്ചു പോകും എന്നതായിരുന്നു അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും NDAയുടെ ഏറ്റവും വലിയ പ്രചരണം. പക്ഷെ ഇന്ന് ഇവർ പറയുന്നത് MBA മുട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല എന്നാണ്. ഇവിടുത്തെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി വികസന പ്രക്രിയയിൽ വളരെ സക്രിയമായി കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇടപെടുകയാണ്. MBA കിട്ടിയ ആകെ ഫണ്ട് 17 കോടി രൂപയാണ്. പക്ഷേ ശ്രീ കരുണാകരൻ പോയ സമയത്ത് 2.5 കോടി രൂപ പ്രപ്പോസൽ നൽകാതെ ബാക്കി വെച്ചിരുന്നു. അതുപോലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ പോയി ഇരന്നു വാങ്ങിച്ച് ഈ കാസർഗോഡിൻ്റെ വികസന പ്രക്രിയയിൽ പങ്കാളിയാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ ജില്ല ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ നിരവധി ട്രെയിനുകൾക്ക് നിരവധി സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് അനുവദിച്ചു. വന്ദേഭാരത് അനുവദിച്ചപ്പോൾ അത് കണ്ണൂരിന് പകരം കാസർഗോട്ടേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മലബാറിൽ 7 റെയിൽവേ സ്റ്റേഷനുകൾ വന്നപ്പോൾ മറ്റു മണ്ഡലങ്ങളിൽ ഓരോന്ന് കിട്ടിയപ്പോൾ കാസർഗോഡ് ജില്ലയിൽ കാസർഗോട്ടും പയ്യന്നൂരും 2 നേടി. ഒരു വർഷം 30 ലക്ഷം രൂപയാണ് പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽ നിന്ന് ഒരു MBA വഴി. അതായത് സമൂലമായ ഒരു മാറ്റം ഉണ്ണിത്താൻ വന്നതോടുകൂടി ആധിപത്യം ജനങ്ങളുമായി ശ്രീകാന്ത്. കാസർഗോഡ് എപ്പോഴും ആ BJPക്ക് നല്ല സ്വാധീനമുള്ള രണ്ട് മണ്ഡലങ്ങളുണ്ട്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ശതമാനം താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്താണ് BJPയുടെ ഒരു പ്രതീക്ഷ? ഇത്തവണ 3rd തവണ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്.
അതിൻ്റെ ഭൂരിപക്ഷം വർദ്ധിക്കുകയാണ്. കാസർഗോഡിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ് ഈ മണ്ഡലത്തിൻ്റെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്ന, നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് കൈയുരുത്തുന്ന ഒരു സ്ഥാനാർത്ഥിയെ എം പി ആയിട്ട് വിജയിപ്പിക്കണം. അതുകൊണ്ട് ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി കാസർഗോഡിലെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് കാസർഗോഡിൻ്റെ വികസനത്തിന് ആവശ്യമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് കഴിഞ്ഞ കാലത്തെ വോട്ടെടുപ്പിൻ്റെ ശതമാനക്കണക്കും അതിൻ്റെ എണ്ണമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വലിയ ഒരു മാറ്റം ഇവിടെ വരുമെന്നുള്ളത് ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തവണയും ഈ തരംഗം ഉണ്ടായിരുന്നു, പക്ഷേ വോട്ടിംഗ് ശതമാനം ബി ജെ പിക്ക് മാത്രം താഴോട്ടാണ് പോയത് കേരളത്തിൽ. അത് മാറും. അത് ഇത്തവണ കഴിഞ്ഞ തവണ കേരളത്തിലെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ചാനലുകൾ പറഞ്ഞത് രാഹുൽ എഫക്റ്റ് ഉണ്ട്, ഇവിടെ രാഹുൽ തരംഗമുണ്ട്, രാഹുലിന് അനുകൂലമായിട്ട് 69-70% ആൾക്കാർ അനുകൂലമായിട്ട് സർവേകളിൽ പ്രവചിച്ചതാണ്, അവർക്ക് പിന്തുണ കൊടുത്തത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കേരളത്തിലടക്കം എല്ലായിടത്തും നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അത് വോട്ടായിട്ട് മാറും. അത് കാസർഗോഡിന്റെ വികസനത്തിന് ആവശ്യമാണ് തീർച്ചയായും. കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് അതിന് മറുപടി ഉണ്ടാവും. കോൺഗ്രസ് എന്താണ് ഇതിന് മറുപടി പറയുന്നത്? മോദി തരംഗം വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിൽ മോദി തരംഗമല്ല യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്, ഒരു ജനാധിപത്യ മതേതര തരംഗമാണ്. കാരണം ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ കീറിമുറിച്ച് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യങ്ങളുടെ അന്തസത്തയെ തെരുവിൽ വലിച്ചെറിഞ്ഞുകൊണ്ടൊരു സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വിഭജനത്തിൻ്റെ രാഷ്ട്രീയം എല്ലാ തലങ്ങളിലും നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പയറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരു കൊച്ചു സംസ്ഥാനത്ത് പോലും നിരവധിയായിട്ടുള്ള സ്ത്രീകൾ മണിപ്പൂരിൻ്റെ മണ്ണിൽ തേങ്ങലടിച്ച് വിങ്ങിപ്പൊട്ടി മരണത്തിലേക്ക് പാഞ്ഞത് നമ്മൾ കണ്ടു. ആ മരണത്തിൻ്റെ കയത്തിലേക്ക് ഈ രാജ്യത്തിൻ്റെ പൗരന്മാർ പാഞ്ഞു പോയപ്പോൾ ഒന്നവിടെ പോയി ആശ്വാസത്തിൻ്റെ ഒരു തീരമുണ്ടാക്കാൻ എത്രയോ കാലങ്ങൾക്ക് ശേഷം ബംഗാളിൽ പോയി. അപ്പൊ അതിനുശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം ആ വിഷയത്തിൽ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് തയ്യാറായില്ല. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. പ്രധാനമന്ത്രി മത്സരിക്കാൻ വരുന്നത് തമിഴ്നാട്ടിലാണ്. ആർക്കെതിരെയാ? മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ ഇന്ത്യൻ പ്രധാനമന്ത്രി മത്സരിക്കുന്നു എന്ന് പറയുന്നു. എന്താ ഇതിന്റെ കേൾക്കൂ, നിങ്ങളുടെ സമയത്ത് പറ. എന്താ ഇതിന്റെ ഒരു അജണ്ട? ഇവിടുത്തെ മത ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുക എന്ന് പറയുന്ന RSS-ന്റെയും BJP-യുടെയും തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു കൊച്ചു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിക്കെതിരെ. മുസ്ലിം ലീഗിനെതിരായിട്ട് മത്സരിച്ചുകൂടാ എന്ന് പറയുന്നത് നിങ്ങൾ CPM-നോട് പറഞ്ഞാൽ മതി, അവര് മത്സരിക്കാതിരിക്കും. ഞങ്ങൾ മത്സരിക്കും, അത് ചിലപ്പോൾ പ്രധാനമന്ത്രി മത്സരിക്കും, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും മത്സരിക്കും. ഞങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ആ പാർട്ടി ലീഗ് ഹൗസിൽ പോയിട്ട് ഞങ്ങളുടെ ആത്മാഭിമാനം പണയം വെച്ചിട്ടില്ല. കോൺഗ്രസിനെ പോലെ ഞങ്ങൾ മത്സരിക്കും. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ മുസ്ലിം ലീഗിനെയും നേരിടും, CPM-നെയും നേരിടും, കോൺഗ്രസിനെയും നേരിടും. അതിലെന്താണ് എന്താണ് തെറ്റുള്ളത്? നേരിട്ട് കേരളത്തിൽ പടവലങ്ങ പോലെ താഴോട്ട് പോവുകയാണ് ഈ പാർട്ടി. ശ്രീ VP മുസ്തഫ, ഇതുപോലുള്ള ഒരു തരംഗം കേരളത്തിലുണ്ടോ? നരേന്ദ്രമോദി തെക്കൻ കേരളത്തിലേക്ക് വരും എന്ന ഒരു വാർത്ത ഇപ്പോൾ നിൽക്കുന്നുണ്ട്. എന്താണ് CPM-ന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആശങ്കയുണ്ടോ? അതിൻ്റെ ഒരു എഫക്ട് കേരളത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതിൻ്റെ. യഥാർത്ഥത്തിൽ മോഡിയെയും BJP-യെയും പിടികൂടിയിട്ടുള്ള ഭയമാണ്. ഇപ്പം മോഡി ഏത് മണ്ഡലത്തിൽ മത്സരിക്കണം എന്നതിൽ പോലും BJP-ക്കുള്ളിൽ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥ. ദക്ഷിണേന്ത്യ മുഴുവൻ ഇപ്പം BJP മുക്തമായിരിക്കുകയാണ്. പോണ്ടിച്ചേരിയിലും ഗോവയിലും മാത്രമാണ് പേരിന് ഇപ്പോൾ BJP സർക്കാരുകൾ സൗത്ത് ഇന്ത്യയിലുള്ളത്. അതിൽ പോണ്ടിച്ചേരിയിൽ തന്നെ എങ്ങനെയാണ് അധികാരത്തിൽ വന്നത് എന്ന് നമുക്കറിയാം. കർണാടകമാണ് അവർക്കുണ്ടായിരുന്ന ഒരു വലിയ സംസ്ഥാനം. അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റുപോയി. 2018-ൽ തന്നെ അവർ കർണാടകത്തിൽ വന്നത് എങ്ങനെയാണ്? അവിടെ MLA-മാരെ ചാക്കിട്ട് പിടിച്ച് ഓപ്പറേഷൻ താമരയിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ BJP ഇല്ല. നോർത്ത് ഇന്ത്യയിലെ സ്ഥിതി എന്താ? കർഷകരുടെ വലിയ സമരം നടക്കുക. 10 വർഷം ഭരിച്ച മോഡിയോട് ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ നിന്ന് ചോദിക്കുന്നു, 10 വർഷത്തെ ഗ്യാരണ്ടി എവിടെ? ഹരിയാന, പഞ്ചാബ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എല്ലായിടത്തും അതിരൂക്ഷമായ സമരമാണ്. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്താ? ഓപ്പറേഷൻ ലോട്ടസിന്റെ മറ്റൊരു മര്യാദയാണ്. മഹാരാഷ്ട്രയിൽ എങ്ങനെയാ BJP സർക്കാർ അധികാരത്തിലിരിക്കുന്നത്? MLA-മാരെ കാലുമാറ്റിയിട്ടാണ്. ജനവിധിയിൽ എവിടെയും ഈ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കെല്ലാം പറയാനുണ്ടാകും. എന്താണ് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഇവിടെ രാമനാഥപുരത്തേക്ക് മോഡി മത്സരിക്കാൻ വരുന്നു എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന ഒരു ലീഗുകാരനാണ് ഞാൻ. കാരണം മോഡി ഒരിക്കൽ പറഞ്ഞു, എനിക്കെതിരെ പാർലമെൻറ്റിൽ ശബ്ദിക്കാൻ 3 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആ 3 പേർ മുസ്ലിം ലീഗുകാരാണ് എന്നത്. അത്തരമൊരു മുസ്ലിം ലീഗ് പാർട്ടിയോട് മത്സരിക്കാൻ മോദി വരുമ്പോൾ
സ്റ്റാലിനും അതുപോലെ ലീഗും പറഞ്ഞിട്ടുണ്ട്, വെല്ലുവിളിച്ചിട്ടുണ്ട്. മോദിയെ തോൽപ്പിക്കാനുള്ളൊരു നിയോഗം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൈകളിൽ വന്നു ചേർന്നുവെന്ന അഭിമാനത്തോടു കൂടി ഞാൻ ചോദിക്കുന്നു. ഈ നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു ഭരണകൂടമാണോ, അതോ കേവലം സവർണ ഹിന്ദുക്കളുടെ മാത്രം ഭരണകൂടമാണോ? രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പോലും രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയെ ഒഴിവാക്കിക്കൊണ്ട്, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനത്തിൽ പോലും രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന അവർണ വിഭാഗത്തെ അവഗണിച്ച ഒരു പാർട്ടിക്ക് ഈ രാജ്യത്ത് ഹിന്ദുവിൻ്റെ പേരിൽ പോലും സംസാരിക്കാൻ അവകാശമുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം. ഈ ഇന്ത്യൻ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി. ആ സമയത്ത് അവർക്കെതിരായിട്ട് വോട്ട് ചെയ്താണ് നിങ്ങൾ രണ്ടു കൂട്ടരും. ഒരു ദലിതിനോട് നിങ്ങൾക്ക് അത്ര സ്നേഹമുണ്ടെങ്കിൽ ദലിത് ഒരു ഏറ്റവും പാവപ്പെട്ട ഒരു ആദിവാസി വനിത ഇവിടെ മത്സരിക്കുമ്പോൾ നിങ്ങൾ പിന്തുണക്കണമായിരുന്നു. മറ്റൊരാൾക്ക് കൂടെ ചോദ്യമുണ്ട്. എൻ്റെ ചോദ്യം ബി ജെ പിയുടെ പ്രതിനിധിയുമാണ്. ഇന്ത്യയിലെ മണിപ്പൂരിലേക്ക് പോകാൻ കാലതാമസം എടുത്ത പ്രധാനമന്ത്രിയെ ആഗോളതലത്തിൽ വലുതാക്കി കാട്ടി റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ മീഡിയേറ്ററായി പ്രഖ്യാപിക്കുമ്പോൾ ഈ ഇന്ത്യ രാജ്യത്ത് ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് എന്തുകൊണ്ട് മണിപ്പൂരിലെ പ്രശ്നം തീർക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല? രണ്ടാമത്തെ ചോദ്യം വി പി പി മുസ്തഫ അവരോടാണ്. അവരോടുള്ള ചോദ്യം, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 18 മാസം പെൻഷൻ തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞ് നിയമസഭയിലൊക്കെ ഗൗരവകാരം പ്രസംഗിച്ച് ഇങ്ങനെ വോട്ട് നേടിയപ്പോൾ ധനമന്ത്രി തോമസ് ഐസക് വരെ നിയമസഭയിൽ പറഞ്ഞു 4 മാസത്തെ പെൻഷൻ ഡി ബി ടി അടിസ്ഥാനത്തിൽ കൊടുക്കാൻ ബാക്കിയുള്ളൂ എന്ന്. ഇപ്പം 6 മാസത്തെ പെൻഷനും കൊടുക്കാനുണ്ട്, അതുകൂടാതെ കൊടുത്ത പാവങ്ങൾക്ക് ഇൻസെൻറ്റീവും കൊടുക്കാൻ ബാക്കിയുണ്ട്. തീർച്ചയായും ഇതിന് സി പി എം മറുപടി പറയണം. പെൻഷൻ കഴിഞ്ഞ 6 മാസമായി കുടിശ്ശികയാണ്, എല്ലാ മേഖലയിലും പെൻഷൻ കുടിശ്ശികയാണ്. 2016 മെയ് മാസത്തിലാണ് ശ്രീ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. ആ വർഷത്തെ സെപ്റ്റംബർ മാസം ആദ്യത്തെ ആഴ്ചയായിരുന്നു ഓണാഘോഷം. അതിന് തൊട്ട് മുമ്പ് ജൂലൈ മാസത്തിലാണ് LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള പെൻഷൻ വിതരണം ആദ്യമായിട്ട് നടന്നത്. കൊടുത്ത ബാങ്ക് ജീവനക്കാരായ സുഹൃത്തുക്കൾക്ക് ഓർമ്മയുണ്ടാകും, അന്ന് ഓരോ ഗുണഭോക്താവിനും കൊണ്ടുപോയി കൊടുത്തത് 12,000-13,000 രൂപയാണ്. LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യത്തെ പെൻഷൻ വിതരണം 3 മാസമേ LDF സർക്കാർ അധികാരത്തിൽ വന്നിട്ടായിട്ടുള്ളൂ. ഞങ്ങളത് 1,000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. കണക്ക് പ്രകാരം കൊടുക്കേണ്ടത് 3,000 അല്ലേ ഉള്ളൂ. എങ്ങനെയാണ് 12,000-13,000 രൂപ അന്ന് കൊടുക്കേണ്ടി വന്നത്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അവർ കുടിശ്ശികയാക്കി വെച്ച അത് 600 രൂപയെ ഉണ്ടായിരുന്നുള്ളൂ. ആ 18 മാസത്തെ ചേരുമ്പോൾ 9,000. 9,000 പ്ലസ് LDF വന്നതിന് ശേഷമുള്ള 3,000. അത് കൊടുത്ത ആളുകൾ കൈപ്പറ്റിയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമാണ്. നിങ്ങൾക്ക് തോമസ് ഐസക്കിനോട് ചോദിക്കാൻ പറ്റുമോ? നിയമസഭയിൽ സ്വരാജ് ചോദിച്ച ചോദ്യത്തിനായിരുന്നു ധനമന്ത്രി അന്ന് മറുപടി കൊടുത്തത്. നിങ്ങൾ ഇവിടെ വന്നിട്ട് കവലപ്രസംഗം നടത്തുന്ന നിങ്ങളെ അത് നിയമസഭയിൽ വീണ്ടും ആവർത്തിച്ച് ധനമന്ത്രി തോമസ് ഐസക്കിനെതിരെ ഒരു പ്രതിഷേധം നടത്താൻ കഴിയുമോ? ഈ കവലയിലുള്ളത് അങ്ങനെ 12,000-13,000 കൈകൊണ്ട് 2016 ജൂലൈ മാസത്തിൽ കൈപ്പറ്റിയവരാണ്. അവരുടെ മുന്നിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കള്ള പ്രചരണം നടത്തിയാൽ വിലപ്പോവില്ല. ഈ പറയുന്ന ഇത്ര മാസത്തെ പെൻഡിംഗ് ഉണ്ടോ? അത്രയും വാങ്ങിച്ചതാണ്. ഇത്രയും മാസത്തെ പെൻഷൻ പെൻഡിംഗ് ഉണ്ടോ? ഒരു വിഷയം കൂടി പറയാം. ഞാൻ ഒരു രണ്ട് ഇവിടെ അവിടെ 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 നിന്നൊരു ചോദ്യം, അവിടെ ഒരു ചോദ്യം. 2016 പെൻഷൻ കൊടുത്തത് കൊണ്ടാണ് 2021 വീണ്ടും സർക്കാരിനെ വോട്ട് ജയിച്ച് കൊടുത്ത് ജയിപ്പിച്ചത്. അതെന്തുകൊണ്ട് മറക്കുന്നു? ഇപ്പോഴത്തെ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ 31 ദിവസമായി എൻഡോസൾഫാൻ ഇരകളായ അമ്മമാരിവിടെ കാസർഗോഡ് സമരയിരിക്കുകയാണ്. എന്തുകൊണ്ട് അത് കാണുന്നില്ല? മണിപ്പൂരിലേക്ക് എന്തുകൊണ്ട് നിങ്ങൾ പോകുന്നു? എവിടെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ? കാസർഗോഡ് എന്ന് വരുമ്പോഴും കാണുന്ന ഒരു സമരം നടത്തുന്ന ആളുകളാണ് ഇവർക്ക്. ഇപ്പോഴും സമരം ഇരിക്കേണ്ടി വരികയാണ്, അതിനൊരു മറുപടി വേണം. ഏറ്റവും ഒടുവിൽ പെൻഷൻ കൊടുത്തത് ഈ ഡിസംബർ മാസത്തിലാണ്. അവരുടെ പരാതി അതാണ്. 10 മാസം കുടിശ്ശികയാക്കി നവകേരള സദസ്സിന് മുൻപാണ് ആ പെൻഷൻ കൊടുത്തതെന്നാണ്. എൻഡോസൾഫാൻ രോഗികൾ താലൂക്ക് ഓഫീസിന് മുമ്പിൽ സമരം തുടങ്ങിയിട്ട് 34 ദിവസമായി. ആ 32 ദിവസമായി ആ സമരത്തിൻ്റെ ഫലമായിട്ട് ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ആനുകൂല്യം പ്രഖ്യാപിക്കാൻ മുസ്തഫയുടെ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ അതിൽ പ്രതിഷേധിച്ച് 5-ാം തീയതി സമര മാർച്ച് നടത്തുന്നുണ്ട്. ആ മാർച്ചിൽ മുസ്തഫയുടെ പാർട്ടി പങ്കെടുക്കുമോ?
മൂന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ വന്നിട്ട് ഇങ്ങനെ പറയാമെന്ന് ചോദിക്കാനാണ് എനിക്ക് ആഗ്രഹം. മൂന്ന് പേരോടും ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങൾ കുറേ വികസനം പറഞ്ഞല്ലോ, എന്താണ് വികസനം? കഴിഞ്ഞ ഒരു രണ്ടാഴ്ച, ഒരു ഒന്നര മാസം മുമ്പ് സംഭവിച്ച എന്താണെന്നറിയോ? ശ്വാസം കിട്ടാത്ത ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് അമ്മ ജില്ലാ ആശുപത്രിയുടെ ഐസിയുലേക്ക് വന്നപ്പോൾ ഐസിയുൽ ഒഴിവില്ല, പ്രാണവായുവിന് വേണ്ടി മക്കളെയും കൊണ്ട് പരിയാരത്തേക്ക് ഓടേണ്ടി വന്നു. ഇതാണ് നിങ്ങളുടെ വികസനം? കോവിഡ് കാലത്ത് അതിർത്തികൾ അടയ്ക്കപ്പെട്ടപ്പോ 20 പേരിവിടെ മരിച്ചു വീണു, ഇതാണോ നിങ്ങളുടെ വികസനം? നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ, അവര് 18 മാസത്തെ തന്നില്ല, ഇവര് 6 മാസം തന്നില്ല, നിങ്ങൾക്ക് നാണമില്ലേ കാസർഗോഡിന്റെ മണ്ണിൽ ഇങ്ങനെ ഒരു പരിപാടി വെക്കാൻ? ഇത് മൂന്ന് പേരോടുമുള്ള ചോദ്യമാണ്, എന്താണ് ഇതിന്റെ മറുപടി? അല്ലയാതെ ബാലകൃഷ്ണൻ പേര് ആദ്യം പറയട്ടെ. തീർച്ചയായിട്ടും ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖമാണ് എൻഡോസൾഫാൻ. ആ എൻഡോസൾഫാൻ സമരത്തിൽ നേരിട്ടും അല്ലാതെയും പലപ്പോഴായി പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ശ്രീ അമ്പലത്തറ കുഞ്ഞിക്കൃഷ്ണന്റെ നേതൃത്വത്തിൽ എത്രയോ കാലമായി നടക്കുന്നതാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന ശ്രീ വി എം സുധീരനാണ് യഥാർത്ഥത്തിൽ ഈ എൻഡോസൾഫാൻ വിഷയം കേരളത്തിലാകെ കത്തിച്ചത്. ഒരു കാലം മുഴുവൻ അദ്ദേഹം അതിനുവേണ്ടി നായകത്വം നൽകി. ശ്രീ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരെ ചേർത്തുപിടിക്കാനും അവർക്ക് വേണ്ടി പ്രത്യേകം ഗ്രാമമുണ്ടാക്കാനും പ്രത്യേകം പദ്ധതികൾ ആവിഷ്കരിക്കാനും അദ്ദേഹം മുമ്പോട്ട് വന്നു എന്നുള്ളത് ആർക്കും തിരസ്കരിക്കാൻ കഴിയുന്ന വിഷയമല്ല. എന്നിട്ടും ആ പ്രശ്നങ്ങൾ അതേപടി നിൽക്കുകയാണ്, കഴിഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് ആളുകൾ ഈ പ്ലക്കാർഡുമായി ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുന്നത്. എന്തായാലും ഈ വിഷയങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം, ചെറിയ ഒരു ഇടവേളയാണ് പോർക്കളത്തിൽ. ഏതായാലും പോർക്കളത്തിലേക്ക് വീണ്ടും സ്വാഗതം. അതിഥികളും അതുപോലെ എല്ലാ ആളുകളും, വോട്ടർമാരും അതുപോലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാം തുടരുകയാണ്. നമുക്ക് വീണ്ടും അതിഥികളിലേക്ക് തന്നെ പോകാം. ശ്രീ വി പി പി മുസ്തഫ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കേന്ദ്ര ഭരണത്തെ എന്ന പോലെ തന്നെ നമ്മൾ സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ വിഷയങ്ങളിലേക്ക് കൂടി ചർച്ച എന്തായാലും വരും. ഈ രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോഴേക്കും രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഒരു ജനവികാരം ശക്തമാക്കിയിട്ടുണ്ടോ? അത് ഈ മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകുമോ? രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും ഒടുവിൽ ജനങ്ങളുടെ പൾസറിയാൻ വേണ്ടി നടന്നിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് 2 ആഴ്ച മുമ്പാണ് നടന്നത്. അത് കേരളത്തിലെ ഏതാണ്ട് 28 നിയമസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പായിരുന്നു. 3000 വോട്ട് വരുന്ന കോർപ്പറേഷൻ വാർഡ് തൊട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡ് അതിലേറ്റവും വലിയ മുന്നേറ്റമാണ്. നേരത്തെ 5 സീറ്റ് മാത്രം ഉണ്ടായിരുന്നത് നേരെ ഇരട്ടിയാക്കി. ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്ന തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ വാർഡ് ഉൾപ്പെടെ പിടിച്ചെടുത്തുകൊണ്ട് ഇടതുപക്ഷം മുന്നേറ്റം നടത്തിയാണുള്ളത്. അപ്പൊ ജനവിധിയുടെ അളവ് ജനങ്ങളുടെ വോട്ടെടുപ്പാണെങ്കിൽ അതിലിപ്പോ ഇടതുപക്ഷമാണ് ഈ 2.5 വർഷത്തിന് ശേഷവും പിണറായി സർക്കാരിന്റെ കാലത്തുള്ളത്. 2, ഈ നേരത്തെ പറഞ്ഞ എൻഡോസൾഫാൻ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സാമൂഹ്യ ക്ഷേമ പെൻഷൻ 2016 ജൂലൈ മുതൽ കൃത്യമായും ഓരോ മാസവും കൊടുത്തു വന്നതാണ്. മാസം തോറും പെൻഷൻ കിട്ടുന്നു എന്നുള്ള ഉറപ്പുണ്ടാക്കിയത് പിണറായി സർക്കാരാണ്. ഇപ്പൊ കുറച്ചു മാസങ്ങളിൽ കുടിശ്ശിക വന്നതിന്റെ കാരണം ഈ നാടിന് ബോധ്യമാണ്. ആ കാരണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകേണ്ട ന്യായമായ സാമ്പത്തിക വിഹിതങ്ങൾ അനുവദിക്കുന്നില്ല, സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നു. 2, എൻഡോസൾഫാൻ വിഷയത്തിൽ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് സമരം നടത്തിയത് ആരാണ്? അതിന്റെ കൺവീനർ ശ്രീ അമ്പലത്തറ കുഞ്ഞിക്കൃഷ്ണൻ പറയുന്നു, ഒരു ജില്ലാ പഞ്ചായത്താണ് ആ സമരം ഏറ്റെടുക്കുന്നത്. ഏതെങ്കിലും ജനകീയ പ്രസ്ഥാനങ്ങൾക്കപ്പുറത്ത് ഒരു ഭരണ സംവിധാനം തന്നെ തിരുവനന്തപുരത്ത് പോയി ആദ്യം 2004 അന്ന് ഈ പത്മാവതിയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ സമരം. 2006-11 കാലത്ത് അന്നത്തെ വി എസ് ഗവൺമെന്റ് ആദ്യമായി മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ ഗതികേടാണ് ഈ പ്ലക്കാർഡുകൾ മുഴുവൻ. ഈ പ്ലക്കാർഡുകളിൽ എഴുതി വച്ചിരിക്കുന്ന മുദ്രാവാക്യം മുഖ്യമന്ത്രി നീതി പാലിക്കുക എന്ന് പറയുന്ന മുദ്രാവാക്യം ഒന്ന് വായിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് സാധിച്ചാൽ സ്വാഭാവികമായും കാസർഗോഡിനോട് കാണിക്കുന്ന അവഗണന മനസ്സിലാകും. ഉമ്മൻചാണ്ടി സർക്കാരാണ് ഈ ജില്ലക്കൊരു മെഡിക്കൽ കോളേജ് സംഭാവന നൽകിയത്. ആ മെഡിക്കൽ കോളേജിന് ഒരു സാധാരണ ഒ പി പോലും ഇല്ലാത്ത ഒരു സാധാരണ ലോക്കൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലോ ഈ ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് MLA മാരുള്ള ഒരു ജില്ലയാണ്. ആ ജില്ലയിലെ ഗതികേട് ഇത്രയധികം ആളുകൾ പറഞ്ഞില്ല. എൻഡോസൾഫാന്റെ കാലത്ത് 20 അധികം ആളുകൾ അതിർത്തി അടച്ചപ്പോൾ മരണമടഞ്ഞ ഒരു ജില്ല, ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ലാത്തൊരു ജില്ല, അതുപോലെ തന്നെ ടാറ്റ ഇവിടെ നമുക്ക് നൽകിയ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്ന ഒരു കണ്ടെയ്നർ ഹോസ്പിറ്റൽ ഈ കോവിഡ് കാലത്ത്, അതുപോലും 16 കോടി രൂപ മുടക്കി തന്ന അതുപോലും
ഇല്ലാതാക്കിയിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 7.5 വർഷം കൊണ്ട് കാസർഗോഡിന്റെ വികസന പ്രക്രിയയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സംഭാവന നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 5 സീറ്റ് കിട്ടിയെന്നാണ്. ഇതിനു മുൻപ് 3 തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, അതിൽ 3 ലും UDF ജയിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം 2 നിയമസഭാ മണ്ഡലങ്ങളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല നമ്മുടെ മെയിൻ, നമ്മുടെ പാർലമെന്റിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിലാണ് നമ്മളുള്ളത്. കേവലം ഒരു പഞ്ചായത്തിൻ്റെ റിസൾട്ട് എടുത്തിട്ട് ഇത് വലിയ കാര്യമായി എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ് എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്കറിയാം. എൻ്റെ ചോദ്യം BJP പ്രതിനിധിയോടാണ്. 2014 നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങൾക്കൊരു ഗ്യാരണ്ടി നൽകിയുണ്ടായി. എല്ലാ ഇന്ത്യയിലെ പൗരന്മാരുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വീതം നിക്ഷേപിക്കുമെന്നുള്ള ഒരു ഗ്യാരണ്ടി. ഞങ്ങളുടെ ആരുടെയും അക്കൗണ്ടിലേക്ക് അങ്ങനെ ഒരു ഫണ്ട് വന്നിട്ടില്ല. ശ്രീകാന്ത്, അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി, അതുപോലെ തന്നെ ഇന്ന് വന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഗ്യാസിന് വില കൂടി എന്നുള്ളതാണ്. പാചകവാതകത്തിന് അങ്ങനെ വാണിജ്യ ഗ്യാസിന് വില കൂടി, അതുപോലെ തന്നെ ഇന്ധനങ്ങളുടെ വില വർധന. നമ്മുടെ നരേന്ദ്രമോദി ഭരണത്തിൽ വരുമ്പോൾ നേർ പകുതിയായിരുന്നു വില, ഇന്ന് ഇരട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണോ നിങ്ങൾ കേരളത്തിന് നൽകുന്ന ഗ്യാരണ്ടി? BJP നേതാവ് അഡ്വക്കേറ്റ് ശ്രീകാന്തിനോടാണ് എൻ്റെ ചോദ്യം. ഇവിടെ മതേതര ജനാധിപത്യം മൂല്യം ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ് BJP അവകാശപ്പെടുന്നത്. എന്നാൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇവിടെ എല്ലാ മതക്കാർക്കും അവരവരോടാതായ മതാനുസ്ഥാനമനുസരിച്ചിട്ട് ഇവിടെ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ അതിനോട് ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയിലെ ഒരു ബാബരി മസ്ജിദ് തകർത്ത് അവിടെ ക്ഷേത്രം ഉണ്ടാക്കി, ശ്രീരാമക്ഷേത്രം, ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ പോയി. അപ്പം സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി BJP പ്രധാനമന്ത്രി മാത്രമല്ല, ഈ രാജ്യത്തിലെ ജനങ്ങൾ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി തീർച്ചയായിട്ടും ഒരു മതവിവാഹത്തിൻ്റെ ചടങ്ങിനെ ഉദ്ഘാടനം ചെയ്തത് ശരിയോ തെറ്റോ, അതുപോലെ തന്നെ അന്ന് കേരളത്തിലെ നമുക്ക് പ്രിയങ്കരനായ ഒരു കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി SSCനായ ശ്രീ കരുണാകരൻ, ആ കരുണാകരൻ അന്ന് ഒരു മതവിഭാഗത്തിൻ്റെ ഏതോ ഒരു പള്ളി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ജനാധിപത്യ ഭാരതമാണ്, ഇത് എല്ലാ മതക്കാർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്കത് പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ അതിലെനിക്ക് പോകാൻ പാടില്ല എന്നാണ് ആ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ അങ്ങനെയും ജനാധിപത്യപരമായി മതേതര കാഴ്ചപ്പാടുള്ള ഒരു രാജ്യം അതാണ്. ഒരു പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആളായി നിൽക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്. ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് വർഗീയമാണോ? ശ്രീ ഈ നാടിൻ്റെ ആത്മാഭിമാനമായിട്ടുള്ള, ഈ നാടിൻ്റെ സ്വത്തായിട്ടുള്ള, സ്വത്വമായിട്ടുള്ള ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് വർഗീയമാണ് എന്ന് നിങ്ങളുടെ വാദമെങ്കിൽ, ഞങ്ങൾ നടത്തിയത് വർഗീയവാദമാണ്, അതിൽ ഒരു തെറ്റുമില്ല. ഞങ്ങൾ ഇനിയും അത്തരം കാര്യങ്ങൾ ചെയ്യും. ബാലകൃഷ്ണൻ, ഞാൻ ചോദിക്കട്ടെ, ബഷീർ ഞാൻ പറഞ്ഞ കേൾക്ക്. അതായത് രാഹുൽ നേരത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം എന്തായിരുന്നു തുടരും. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം എന്തായിരുന്നു? രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം ശ്രീകാന്ത് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ശ്രീകാന്ത്, ഇവിടെ അമ്പലം പണിതതോ അമ്പലം ഉദ്ഘാടനം ചെയ്തതല്ല പ്രശ്നം. പക്ഷെ ഒരു പള്ളി പൊളിച്ച് ആ സ്ഥലത്ത് ഒരു ക്ഷേത്രം നിർമ്മിച്ച് അതിന്റെ ഉദ്ഘാടനം ശ്രീ മോദി നിർവഹിച്ചതിനെ കുറിച്ച് മാത്രമേ ഇവിടെ ചോദിക്കുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, പിന്നെ പള്ളി പൊളിച്ചിട്ടില്ല, പള്ളി തകർത്തു. നൂറ്റാണ്ടുകളായി മുസ്ലിം ആരാധന നടത്തിയപ്പോഴായിരുന്നു അതിൽ വിധി പറഞ്ഞു. അവിടെ ക്ഷേത്രം പണിയാൻ വേണ്ടിട്ട് സുപ്രീം കോടതി പറഞ്ഞു, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, അവിടെ ക്ഷേത്രം പണിയാൻ വേണ്ടിട്ട് വിധിയാണ് അവിടെ നടപ്പിലാക്കിയത്. ആ വിധിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ശ്രീ എന്തായാലും ഈ വിഷയത്തിൽ ശ്രീ VPP മുസ്തഫ ഈ പറയുന്നത് യോജിക്കാൻ കഴിയുമോ? ഗോൾഡൻ ടെമ്പിൾ അയോധ്യനെ പറ്റിയിട്ട് മറ്റേനെ പറ്റി സംസാരിക്കുന്നതിന് ബദല് പാവപ്പെട്ട ആൾക്കാർ ഇവിടെ വന്നതിൽ 75% എൻഡോസൾഫാൻ സമിതിയിൽ പൈസ കിട്ടാതെ കണ്ടുള്ള പാവ പട്ടിണികളാണ് ഇവിടെ കിടക്കുന്നത്.
1031 ആൾക്കാർ ലീസ് നിങ്ങൾ എന്ത് കാരണത്താണ് നിങ്ങൾ പുറത്താക്കിയത്? അതിന് വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് 32 ദിവസമായിട്ട് അമ്മമാരും എന്നുള്ള വാദത്തോട് ശ്രീ വി പി പി മുസ്തഫ, അത് വർഗീയതയാണെങ്കിൽ വർഗീയത എന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾക്കൊരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ബോധപൂർവമാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ആ ചോദ്യം ബി ജെ പി പ്രതിയോട് ചോദിച്ചത്. കാരണം രണ്ട് വർഗീയതക്കും പരസ്പരം ഏറ്റുമുട്ടി അതിൽ നിന്ന് എങ്ങനെയെങ്കിലും കഞ്ഞുപിടിക്കണം. യഥാർത്ഥത്തിൽ പ്രശ്നം എന്താ? ഈ രാമക്ഷേത്രം പള്ളി പൊളിച്ചു. അതല്ല, ഇവിടെ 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 ഒരു വ്യക്തത വേണം. സി പി എമ്മിന്റെ നിലപാട് ഒരു മിനിറ്റ്, പള്ളി പൊളിച്ചു, പള്ളി പൊളിച്ചു എന്ന് പറയുന്നത് വർഗീയതയാണോ അല്ലയോ എന്ന് വി പി പി മുസ്തഫ സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാക്കണം. അത് കഴിഞ്ഞിട്ട് മതി ബാക്കി ചർച്ചകൾ. ഞാനെന്ത് പറയണമെന്ന് അങ്ങ് കൽപ്പിക്കരുത്, ഞാൻ കൃത്യമായിട്ട് പറയും. പക്ഷേ യഥാർത്ഥ പ്രശ്നം എന്താ? ഇവിടെ ഇവിടെ ആ ചോദ്യത്തിന്റെ പെശക എന്താ? ബഷീർ വെള്ളിക്കോത്ത് ശ്രദ്ധിക്കണം, അത് ഹിന്ദുക്കളുടെ ക്ഷേത്രമല്ല, ആർ എസ് എസിന്റെ ക്ഷേത്രമാണ്. ആർ എസ് എസിന്റെ ക്ഷേത്രമാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ക്ഷേത്രമല്ലാതെ നമ്മുടെ നാട്ടിൽ പറഞ്ഞേട്ടെ ആ ചോദ്യം വർഗീയമാണ്, ആ ചോദ്യം വർഗീയമാണ്. നിങ്ങൾ സാധിക്കലി തങ്ങളുടെ പ്രസ്താവന പോലും അതാണ്. ഇനി ബാബരി മസ്ജിദിനെ കുറിച്ച് മിണ്ടണ്ട എന്നാണ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. മലപ്പുറത്തെ യോഗത്തിൽ സാദിഖ് അലി തങ്ങളാണ് പ്രസംഗിച്ചത്. ഇനി ബാബരി ഈ പുതിയ വ്യാഖ്യാനം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇവിടെ ബി പി പി മുസ്തഫ പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂട്ടുകെട്ടുണ്ടല്ലോ, അതാണ് ശ്രീകാന്തോട് ചോദ്യം ചോദിച്ചപ്പോ മുസ്തഫക്ക് പൊള്ളിപ്പോയത്. ഒരു ചെറിയ ഇടവേള അനിവാര്യമായിരിക്കുന്നു. പോർക്കളത്തിൽ വീണ്ടും ഒരിടവേള. പോർക്കളത്തിലേക്ക് വീണ്ടും എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അതിഥികൾ തുടരുകയാണ്. ഒപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് എത്തിയവർ, സാമൂഹ്യ സംഘടനാ പ്രവർത്തകരെല്ലാം തുടരുന്നുണ്ട്. നമുക്ക് വീണ്ടും അതിഥികളിലേക്ക് പോകാം. ആദ്യം ശ്രീ ബാലകൃഷ്ണൻ പെരിയോടാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ വിമർശനങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ ചർച്ച ചെയ്യും, സംസ്ഥാന സർക്കാരിൻ്റെ നയങ്ങൾ ചർച്ച ചെയ്യും. ഈ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഒരുപാടുണ്ട്. ഇത് ഏത് തരത്തിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെയാണ് കേന്ദ്രം ഇപ്പോൾ ഇന്നുകൂടി ഗ്യാസിൻ്റെ വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിക്കുന്നുണ്ടായി. ഈ സാഹചര്യങ്ങൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും ഇപ്പൊ കേരളത്തിൽ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധി സംസാരിക്കേണ്ട വിഷയമല്ല, കേരളത്തിലെ പൊതുജനം ഒന്നടങ്കം സംസാരിക്കുന്ന വിഷയമാണ് ഇവിടുത്തെ അഴിമതി എന്ന് പറയുന്ന സബ്ജക്റ്റ്. കേരളത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് അഴിമതിക്കൊരു ബ്രാൻഡ് അംബാസഡർ വേണം എന്ന് ചോദിച്ചാൽ ആദ്യം സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പേര് ശ്രീ പിണറായി വിജയന്റെ പേരാണ്. ഇനി ഏതെങ്കിലും ഒരു ലേഡി സ്റ്റാർ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈക്കണ്ടിയിൽ വീണയുടെ പേര് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അത്രയധികം ഒരു കുടുംബം എല്ലാ അഴിമതികളിലും, അതിപ്പോൾ ലൈഫ് മിഷൻ പദ്ധതി ആവട്ടെ, സ്വർണ്ണക്കടത്താവട്ടെ, ഈ നാട്ടിൽ നടക്കുന്ന റോഡ് വികസനമാവട്ടെ, ഏത് കാര്യമെടുത്ത് പരിശോധിച്ചാലും അവിടെ എല്ലാം അഴിമതി ഉണ്ടാവുകയും ആ അഴിമതിയിലെല്ലാം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും പങ്കാളികളാവുകയും ചെയ്യുകയാണ്. അഴിമതി എന്ന് പറയുന്നത് സംസ്ഥാനത്ത് ആദ്യമായിട്ടുണ്ടായതല്ല. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിരവധി മന്ത്രിമാർക്കൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് 7.5 വർഷത്തെ കെടുകാര്യസ്ഥതയെ കുറിച്ചാണ്. നമ്മൾ ഈ 7.5 വർഷക്കാലത്തിനുള്ളിൽ ഉണ്ടാക്കിയ വികസന പ്രവർത്തനങ്ങൾ പറയട്ടെ, 1.5 കോടി രൂപയായിരുന്നു കേരളത്തിന്റെ പൊതുകടം ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ, EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള കാലഘട്ടത്തിലെ പൊതുകടം അത് 4.5 കോടി രൂപയാക്കി വർദ്ധിപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പണം മുഴുവൻ ആർക്ക് വേണ്ടിയാ ചെലവഴിച്ചത്? ആരോപണം ഉന്നയിക്കുമ്പോഴും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കി എന്നുള്ളത്, 3 ഘട്ടം പഞ്ചായത്ത്, ഞാൻ പറഞ്ഞല്ലോ നിയമസഭയിലേക്ക് 2 തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടന്നു,
ഒന്ന് തൃക്കാക്കര തെരഞ്ഞെടുപ്പ്, ഒന്ന് ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് പുതുപ്പള്ളിയിൽ നടന്നു. തൃക്കാക്കരയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും തമ്പടിച്ചു. ഓരോ വീടുകളിലും മതം നോക്കി മന്ത്രിമാരെ പറഞ്ഞയച്ചു, മതം നോക്കി എംഎൽഎമാരെ പറഞ്ഞയച്ചു. 14,000 വോട്ടിന് വിജയിച്ച പി ടി തോമസിന്റെ ഭാര്യ 25,000 വോട്ടിനാണ് തൃക്കാക്കരയുടെ മണ്ണിൽ വിജയിച്ചത്. അതായത് ആ തരംഗം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിക്കും. ആ തരംഗത്തിനേക്കാളും വലിയ തരംഗത്തിനാണ് കേരളം കാത്തു നിൽക്കുന്നത്. മുസ്തഫ, കേരളം അങ്ങനെ ഒരു തരംഗത്തിന്റെ വക്കിലാണോ നിൽക്കുന്നത്? കഴിഞ്ഞ തവണ 19-1 20-20 പറഞ്ഞു, 19-1 ഒതുങ്ങിപ്പോയി. യു ഡി എഫ് നേരത്തെ സ്ഥിരമായി ജയിച്ചു വരുന്ന രണ്ട് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിച്ചു എന്നുള്ളതല്ലാതെ മറ്റെന്തെങ്കിലും വിശേഷം ഈ പറഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടില്ല. മറിച്ച് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും കൈവശമുണ്ടായിരുന്ന വാർഡുകളും ഡിവിഷനുകളുമാണ് തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ കൈവശം വന്നിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ ഏതാണ് കേരളത്തിന്റെ പൾസ് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാകും. അത്രമാത്രം കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, കേന്ദ്രം ശ്വാസം മുട്ടിക്കുമ്പോൾ ആ കേന്ദ്രത്തോടൊപ്പം ചേർന്ന് ഇവിടെ വാളയാർ ചുരം കഴിഞ്ഞാൽ കേന്ദ്ര ഏജൻസികൾ പുണ്യരാണ് എന്ന് പറയുന്ന കോൺഗ്രസ് ചേർന്ന് ഇതെല്ലാം നടത്തി. എന്തെല്ലാം പറഞ്ഞു, എന്താ സ്വർണ്ണ ചെമ്പ് ചെമ്പിൽ കടത്തി, ബിരിയാണി ചെമ്പിൽ കടത്തി, ഖുറാനിൽ സ്വർണം കൊണ്ടുവന്നു, അതുപോലെ ഈത്തപ്പഴത്തിൽ സ്വർണം കൊണ്ടുവന്നു. എന്തായി കേസുകൾ? ആരോപണങ്ങളുടെ പുകമറയല്ലാതെ എന്തായി വസ്തുതകൾ അവിടെ ചോദിക്കണം. തരിമ്പ് തെളിവ്, തരിമ്പ് തെളിവ്. ആ കെ ടി ജലീലിനെതിരെ ഈ ശിവശങ്കറിന്റെ ജയിലിൽ കിടക്കുന്ന അതിലാണ് ഒരു ആരോപണം. അതിനൊരു ആരോപണം ബിജെപി പ്രതിനിധിക്ക് ഉന്നയിക്കാനുണ്ടോ? എന്റെ ചോദ്യം, പ്ലീസ് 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 യു ഡി എഫ് പ്രതിനിധിയോടാണ് ചോദ്യം. യു ഡി എഫിന്റെ പ്രതിനിധിയോടാണ് ചോദ്യം. ഹൈദരാലി തങ്ങളെ, ഹൈദരാലി തങ്ങടുത്ത് എങ്ങനെയാ ഇടി കയറിയത്? ഹൈദരാലി തങ്ങടുത്ത് എങ്ങനെയാ ഇടി കയറിയത് ഒന്ന് പറയാനിരിക്കുക. എന്തായാലും അതിനൊരു മറുചോദ്യം, അതിനൊരു മറുചോദ്യമുണ്ട്. ഒരു ചോദ്യമുണ്ട്, ഇരിക്കും. ഒരാൾ ചോദിക്കട്ടെ ചേട്ടാ, ഒന്ന് അവിടെ ചോദിക്കട്ടെ. ചോദിക്കും. യു ഡി എഫിന്റെ പ്രതിനിധിയാണ് ചോദ്യം. ഇവിടെ എൻഡോസൾ ഫാൻ വിഷയം കാസർഗോഡിനെ സംബന്ധിച്ച് വലിയൊരു വിഷയമാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ ചർച്ചയിൽ പോലും വന്നിരിക്കുന്ന ആളുകളുണ്ട്. ഈ എൻഡോസൾഫാൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാസർഗോഡിന്റെ MP കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 2 തവണയാണ് പാർലമെന്റിനകത്ത് സംസാരിച്ചത്. DYFI ഈ എൻഡോസൾഫാൻ വിഷയം ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്ത് സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായ വിധിയുണ്ട്, ഈ എൻഡോസൾഫാൻ ഇരകൾക്ക് 5 ലക്ഷം രൂപ കൊടുക്കണമെന്നുള്ളതാണ്. ആ MP ഈ വിഷയത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം ഈ എൻഡോസൾഫാൻ വിഷയം ആർക്കാ കൊടുത്തത്? സംസ്ഥാന സർക്കാർ കൊടുത്തു, കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തു, കിട്ടിയില്ലെങ്കിൽ പറ. ഈ പാർലമെന്റിൽ അടക്കം ഒരു കാര്യം ചെയ്തില്ല ബാലകൃഷ്ണ. കാസർഗോഡിന്റെ MP സാധാരണ നമ്മളൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, അല്പം അധികാരം കിട്ടിയാൽ അർദ്ധരാത്രി കൊടുപിടിക്കുന്നത്. അതിനേക്കാളും വലിയ ലൈറ്റ് ഏതിനാ? ഈ MP ഫോട്ടോ വേറെ എന്താ? 5 വർഷം കൊണ്ട് ഇവിടെ കാഞ്ഞങ്ങാട് കാണൂർ, കാഞ്ഞങ്ങാട് കാണൂർ റെയിൽ പാത, ആദ്യത്തെ ചോദ്യം എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സർക്കാരിന്റെ വിഷയങ്ങളുണ്ട്, MP കുറിച്ചുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ തിരിച്ചു വരാം. വീണ്ടും ഒരു ഇടവേള അനിവാര്യമായിരിക്കുന്നു. പൊറക്കളത്തിൽ വീണ്ടും ഒരു ഇടവേള.
ഓർക്കളത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനം വിലയിരുത്തുന്നത് എന്നതിലേക്കാണ് ആദ്യം ഒരു ചോദ്യത്തിലേക്ക് പോകാം. വളരെ പെട്ടെന്ന് എന്താണ് ചോദിക്കാനുള്ളത്? എനിക്ക് ചോദിക്കാനുള്ളത് ബി ജെ പിയുടെ പ്രതിനിധി അഡ്വക്കേറ്റ് ശ്രീകാന്തിനോടാണ്. കഴിഞ്ഞ 10 വർഷക്കാലം ഇവിടെ മോദി തരംഗം എന്ന് പറയുന്നുണ്ട്. ഈ കാണുന്ന ഈ രാജ്യത്തെ 140 കോടിയോളം ജനങ്ങൾ വസിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഇതുപോലുള്ള ഒരുപാട് ന്യൂനതകൾ ഉള്ള പിന്നെ ഒരു ജില്ല കാസർഗോഡ്, അതുപോലെ തന്നെ ഈ രാജ്യത്തെ പല ഭാഗത്തും പട്ടിണി പാവങ്ങൾ ഉള്ളിടത്ത് നിങ്ങൾ പണിയുന്നത് പള്ളികളും അമ്പലങ്ങളുമല്ലേ? കൂടുതൽ കോടിക്കണക്കിന് ചിലവഴിച്ചുകൊണ്ട് പ്രതിമകൾ ഉണ്ടാക്കുന്നു. കൂടാതെ എനിക്ക് 2014 നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത്, നേരത്തെ എൻ്റെ ഒരു സഹോദരൻ ഇവിടെ സൂചിപ്പിച്ചു, അതിൽ ഒന്ന് പെട്രോളിന് നിങ്ങൾ 50 രൂപക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞു. ഇന്ന് 108 രൂപയാണ് പെട്രോളിൻ്റെ വില. പിന്നെ ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മോദി? തീർച്ചയായും ബി ജെ പി പ്രതിനിധിയുടെ മറുപടി വേണം. നിങ്ങൾ ഈ കാസർഗോഡ് പോലുള്ള സ്ഥലത്ത് വലിയ പിന്നോക്കം നിൽക്കുന്ന ആ സ്ഥലങ്ങളിൽ പോലും കേന്ദ്ര ഫണ്ടിന്റെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പ്രതിമ പണിയുകയാണോ വേണ്ടത് എന്നതാണ് ചോദ്യം. എൻഡോ സൾഫൻ ദുരിതം അനുഭവിക്കുന്നതൊക്കെ ഈ കാസർഗോഡ് ജില്ലയിൽ എന്താണ് മോദി സർക്കാരിന്റെ സംഭാവന? എന്താണ് എൻഡോ സൾഫൻ ദുരിതബാധിതർക്ക് ഒപ്പമാണ് എന്നും ബി ജെ പി നിന്നിട്ടുള്ളത്. ഈ എൻഡോ സൾഫന് വേണ്ടി ആദ്യം സമരം ചെയ്ത് ബി ജെ പി ആണ് അന്നേരം പറഞ്ഞത് കർണാടകയിലെ ലോബികൾക്ക് വേണ്ടിയിട്ട് സമരം നടത്തിയത് എന്നാണ്. അതിലേക്ക് വരാം. അത് അവിടെ ഇരിക്കട്ടെ, അത് ചരിത്രമാണ്, എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഈ നാട്ടിലെ പെട്രോളിന് പഴയ പറഞ്ഞ വിലയിലേക്ക് പോകുന്നതാണ് അടുത്ത ചോദ്യം. ഈ സർക്കാർ ആദ്യം വരുമ്പോ പറഞ്ഞതാണ് ഏറ്റവും കൂടുതൽ വില പെട്രോളിനും ഡീസലിനും ഉള്ള സംസ്ഥാനം കേരളമാണ്. അതിന് കാരണം പിണറായി സർക്കാർ. ബി ജെ പിയുടെ വാഗ്ദാന പത്രികയിൽ എവിടെയും അത് അങ്ങനെ ഒരു വാഗ്ദാനം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യം ഓരോന്നും നടപ്പിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പ്രതിമയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭാരതത്തിന്റെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള സർദാർ വല്ലഭായി പട്ടേലിന്റെ പ്രതിമ നിർമ്മിച്ചിട്ടുണ്ട്. 3000 കോടി ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റുകളെ പ്രവാസികളെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. അവിടെ നിരന്തരമായിട്ട് ഇൻകം വന്നുകൊണ്ടിരിക്കുന്നത്, വരുമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവർക്ക് ഗ്യാസ് കൊടുത്തിട്ടുള്ളത്, ഉജ്വല ഗ്യാസ് കൊടുത്തിട്ടുള്ളത്, വീട് കൊടുത്തിട്ടുള്ളത്, ഇവിടെ ഞാൻ പറയുന്നു പൂർത്തീകരിക്കട്ടെ. വളരെ ചെറിയ രണ്ട് ചോദ്യങ്ങൾ, കാരണം ഞങ്ങൾ ചെറിയ മനുഷ്യരാണ്, അതുകൊണ്ട് ചെറിയ ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഒന്ന്, ആദ്യത്തെ മുസ്തഫയുടെയാണ് ഈ 1031 പേര് ഈ സമരം എന്ത് ചെയ്യണം ഒന്ന്. പിന്നെ രണ്ട് ആളുകളോടും, കേന്ദ്രവും കേരളത്തോടും, DYFI ഒരു വിധി കൊണ്ടുവന്നിട്ടുണ്ട് 2017. ഇതിനകത്ത് പറയുന്നത് എല്ലാവർക്കും 5 ലക്ഷം കൊടുക്കണം, എല്ലാവർക്കും കൊടുത്തു, ശരി തന്നെ. പക്ഷേ ആ പൈസ ആരോട് വാങ്ങണമെന്നറിയോ? കമ്പനിയോട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോട്. ഇനി പറഞ്ഞില്ലെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ? പേരുടെ പ്രശ്നം എന്ന് പറയുന്നത് 2011 ഒക്ടോബർ ആണ് കട്ട് ഓഫ് ഡേറ്റ് എന്ന് പറയുന്നത്. അന്നത്തെ ഒരു വിദഗ്ധ സമിതിയുടെ തീരുമാനമായിട്ട് കിടക്കുകയാണ്. പുതിയ വിദഗ്ധ സമിതി അത് പരിശോധിക്കണം. മന്ത്രി ആർ ബിന്ദു ഇന്നലെ ഈ ജില്ലയിൽ വന്നു. എൻഡോ സൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസ ഗ്രാമത്തിന്റെ ആദ്യത്തെ ഘട്ടം ഇന്നലെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് പരിശോധിക്കും. എല്ലാം തന്നെ അവരുടെ പ്രതീക്ഷകൾ സങ്കല്പങ്ങൾ എല്ലാം തന്നെ പങ്കുവെക്കുന്നു. തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ ഇനിയും ആ വിഷയം മാറിയേക്കാം. എന്തായാലും പോർക്കളം വരും ദിവസം അടുത്തൊരു ജില്ലയിൽ നിന്ന് ചേരും. കണ്ണൂരിൽ നിന്നാണ് നാളെ പോർക്കളം 5 മണിക്ക് തത്സമയം ചേരുക. ഇനി ഒരു ഇടവേളയാണ്, അതിനുശേഷം ന്യൂസ് ടൈം ശീതൾ ചേരും.